ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഓപ്പോ F11 പ്രോയുടെ ഓപ്പോ F9 Pro എന്ന ഫോണിന്റെ അപ്ഡേഷനായ ഓപ്പോ F11 Pro കുറിച്ചാണ്. ഒപ്പം തന്നെ അതിന്റെ കോമ്പറ്റീഷൻ ആയിട്ട് വരുന്ന വിവോ V15 Pro കുറിച്ചും. എന്നാലും നമുക്ക് സമയങ്ങളുടെ നേരം വീട്ടിലേക്ക് തന്നെ കിടക്കാം. ഓപ്പോ F9 Pro ശേഷം വരുന്ന ഫോണാണ് ഓപ്പോ F11 Pro. ഓപ്പോ പൊതുവെ ക്യാമറയുടെ കാര്യത്തിലാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് ഈ ഒരു കാര്യത്തിലെങ്കിൽ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ക്യാമറയുടെ കാര്യത്തിൽ കാര്യമായ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. 32 MP സെൽഫി ക്യാമറയാണ് ഇത്തവണ കൊടുത്തിരിക്കുന്നത്. അതും പോപ്പ് ക്യാമറ സംവിധാനത്തിലാണ്. അപ്പോൾ നോച്ച് കാര്യങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. നല്ല ക്ലീൻ ആയ ഡിസ്പ്ലേ നമുക്ക് ഫ്രണ്ടിൽ കിട്ടും. പോപ്പ് സംവിധാനത്തിൽ 32 MP സെൽഫി ക്യാമറയും കിട്ടും. റിയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 48 MP ക്യാമറയാണ് കൊടുക്കുന്നത്. 48 എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ റെഡ്മി നോട്ട് 7 കണ്ടിട്ടുള്ള ആ പിക്സൽ ബിന്നിങ് ടെക്നോളജി ആയിരിക്കും എന്നാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് 48 MP എന്ന് പറയുന്നത് പ്രോ മോഡ് പ്രൊഫഷണൽ മോഡിലെടുത്ത് ചെയ്യുമ്പോഴാണ് കിട്ടുകയുള്ളൂ. അതല്ലാതെ നോർമൽ ക്യാപ്ചറിൽ നമുക്ക് 12 MP ഫോട്ടോസാണ് കിട്ടുക. അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ലോ ലൈറ്റിലൊക്കെ ബെറ്റർ പെർഫോമൻസ് തരുന്ന ഒരു ക്യാമറ ക്വാളിറ്റി ഇതിനകത്തുണ്ടായിരിക്കും. പക്ഷേ 48 റെസൊല്യൂഷൻ എടുക്കാൻ ആ പ്രോ മോഡൽ എടുക്കുമ്പോഴേ സാധിക്കും. അപ്പോൾ നല്ലൊരു ക്യാമറ സെറ്റപ്പിലാണ് വരുന്നത്. റിയർ ക്യാമറ ഡുവൽ ക്യാമറ സെറ്റപ്പാണെന്ന് അറിയാം. അപ്പം തന്നെ റിയർ ക്യാമറ ഡുവൽ ക്യാമറ സെറ്റപ്പിലും ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങൾ കൂടി വ്യക്തമായിട്ടുണ്ട്. ഹീലിയോ P70 ഓൾറെഡി ഹീലിയോ P60 അപ്ഡേഷനായ P70 ആയിരിക്കും ഇതിൽ ഉപയോഗിക്കുന്ന അറിയുന്നത്. നല്ലൊരു ക്യാമറ സെറ്റപ്പ് ഉണ്ട്. പക്ഷേ പെർഫോമൻസിലേക്ക് വരുമ്പോൾ 25,000 രൂപ റേഞ്ചാണ് ഈ പ്രൈസിന് എക്സ്പെക്ട് ചെയ്യപ്പെടുന്നത്. 25,000 രൂപ റേഞ്ചിലാണ് ഈ ഫോൺ വരുമെന്ന് എക്സ്പെക്ട് ചെയ്യപ്പെടുന്നത്. അവിടെ ഹീലിയോ P70 നമുക്കറിയാം. ഇപ്പോൾ റിയൽമി U1 പോലുള്ള ഫോണുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സർ ഈ പ്രൈസ് റേഞ്ചിൽ വാങ്ങിക്കണമോ എന്നുള്ളത് കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ്. പക്ഷേ പിന്നെ ബാക്കിയുള്ള ടെക്നോളജി ഒരുപാട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ട് നമുക്കൊരു ഫോണായിട്ട് കണക്കാക്കി വാങ്ങിക്കാനൊക്കെ ശ്രമിക്കാം. അങ്ങനെ നോക്കുമ്പോഴും നമുക്കിവിടെ ഈ ക്യാമറയ്ക്ക് വേണ്ടി മാത്രം ഈ ഫോൺ വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ വന്നു തരും. അതല്ലെങ്കിൽ സെൽഫിക്ക് വേണ്ടി മാത്രം അങ്ങനെ പറയാം. കാരണം റിയർ ക്യാമറയുടെ സെറ്റപ്പ് നോക്കിയാൽ ഡുവൽ ക്യാമറ 48 MP നമുക്ക് റെഡ്മി നോട്ട് 7 കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ കണക്കിലാക്കുമ്പോൾ ഈ 32 MP സെൽഫി ക്യാമറ എന്ന് പറയുന്ന ഒരു സംഭവമായിരിക്കും ഈ ഫോണിൻ്റെ ഹൈലൈറ്റ്. അതല്ലാതെ പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പോപ്പ് സെൽഫി ക്യാമറ ഈ പോപ്പ് സംവിധാനത്തിലുള്ള 32 MP സെൽഫി ഇതാണ് ഇവിടെ ഒരു ഹൈലൈറ്റ്. ഇതൊഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ റിയർ സൈഡിൽ 48 MP ക്യാമറ, ഹീലിയോ P70 പ്രോസസ്സർ, സാധാരണ റിയർ സൈഡിലുള്ള ഫിംഗർ പ്രിൻറ് സെൻസർ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഈ ഫോണുള്ളത്. ഇതെല്ലാം റൂമേഴ്സ് ആണ് എങ്കിലും ഓൾമോസ്റ്റ് കൺഫേം ആയ റൂമേഴ്സ് എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ രീതിയിലൊരു ഫോൺ ഈ രീതിയിലൊരു പെർഫോമൻസ് വന്നുകൊണ്ട് 32 MP സെൽഫി ക്യാമറയ്ക്ക് വേണ്ടി മാത്രം വരുമ്പോൾ ആ പ്രൈസ് റേഞ്ചിനത് വാങ്ങിക്കാമോ, അത്രയും നല്ലൊരു ഫോൺ ആയിരിക്കുമോ എന്നുള്ള കാര്യമൊക്കെ കൺഫ്യൂഷനാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. പക്ഷേ ഇതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി നമുക്ക് പറയാനുള്ളത് നമ്മുടെ വിവോ V15 Pro കുറിച്ചാണ്. ആ ഫോൺ തീർച്ചയായിട്ടും നല്ല ഒരു മികച്ച ഫോണായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിനൊക്കെ കുറച്ചുകൂടി ബെറ്ററസ്സായിട്ട് അങ്ങനെ പറയാൻ കാരണമുണ്ട്. അതിനകത്ത് നമുക്ക് 32 MP സെൽഫി ക്യാമറ കിട്ടുന്നുണ്ട്. ഇതേപോലെ തന്നെ പോപ്പ് ക്യാമറ സംവിധാനത്തിലാണ്. അത് റൂമേഴ്സ് അല്ലാട്ടോ, നമ്മൾ റൂമേഴ്സിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ആ റൂമേഴ്സൊക്കെ കറക്റ്റായിട്ട് തന്നെ ക്ലിയർ ആയി ഇപ്പോൾ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് യഥാർത്ഥ ഫീച്ചേഴ്സും. അതിൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ടീസറും കാര്യം നിങ്ങൾക്ക് ഞാൻ കണ്ടുണ്ടാവുന്ന വിചാരിക്കുന്നു. ഞാൻ ഓൾറെഡി കമ്മ്യൂണിറ്റി സെക്ഷനിൽ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കണ്ടുണ്ടാവുന്ന വിചാരിക്കും. 32 MP സെൽഫി ക്യാമറ, പോപ്പ് ക്യാമറ സംവിധാനം, റിയർ സൈഡിൽ 48 MP അടങ്ങിയ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പും വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സെൻസറും വരുന്നുണ്ട്. പോപ്പ് ക്യാമറ, ട്രിപ്പിൾ ക്യാമറ, ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ് സെൻസർ, ബെറ്ററായ സ്നാപ്ഡ്രാഗൺ 675 എന്ന പ്രോസസ്സറും വെച്ചുകൊണ്ടാണ് ഈ ഫോൺ വരുന്നതെന്നാണ് നമുക്കിപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ബെറ്ററായ ഒരു ഫോൺ തന്നെയാണ് വിവോ V15 Pro. അപ്പോൾ ഓപ്പോ വിവോ കോമ്പറ്റീഷനിൽ ഈ രണ്ട് ഫോണുകളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ബെറ്റർ സൈഡിൽ നമുക്ക് വിവോ V15 Pro കാണാം. പക്ഷേ പ്രൈസ് കണക്കാക്കണം. രണ്ടിൻ്റെയും പ്രൈസും കാര്യങ്ങളും നമുക്കറിയില്ല. ഒരുപാട് കാര്യങ്ങൾ റിവേഴ്സിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ക്യാമറയുടെ കാര്യം മാത്രമാണെന്നെങ്കിൽ ഇപ്പോഴും വിവോ V15 Pro കുറിച്ച് കൺഫേം ആയിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോഴും റിവേഴ്സിൻ്റെ ലെവലിൽ തന്നെയാണ്. എന്തായാലും വരുമ്പോൾ ഈ പറഞ്ഞ കണ്ടീഷനിലാണ് ഈ ഫോണുകൾ വരുന്നതെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ വിവോ V15 Pro ആയിരിക്കും ബെറ്ററായ ഫോൺ ആയിരിക്കുക. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ്, ഈ പറയപ്പെടുന്ന പ്രൈസ് റേഞ്ചിലാണ് ഈ ഫോണുകൾ വരുന്നതെങ്കിൽ, ഈ രീതിയിലാണ് വരുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ബെറ്ററായ ഫോണായിട്ട് വിവോ V15 Pro തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് വഴി ഷെയർ ചെയ്യുക. ഫോണുകളെ കുറിച്ച് കൂടുതലായിട്ട് വിശദാംശങ്ങൾ അറിയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമ്മളത് കമ്മ്യൂണിറ്റി സെക്ഷനിൽ അപ്ഡേറ്റ് ചെയ്യും. പിന്നെ വിവോ V15 Pro ടീസറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. 2 ടീസറാണുള്ളത്. രണ്ടിനെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ യൂട്യൂബ് ചാനലുണ്ട്, പോയി കണ്ടു നോക്കുക. എനിക്കിഷ്ടപ്പെട്ടു. ഫോണല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല മ്യൂസിക്കിലായിരുന്ന സംഭവം. ഞാൻ ഹോം തിയേറ്ററിൽ വെച്ചാൽ കേട്ടത്. അതായത് നല്ല ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും കണ്ടു നോക്കുക, ടീസറും കാര്യങ്ങളും കണ്ടു നോക്കുക, നല്ല രസമുണ്ടാവും. അപ്പോൾ ഈ രണ്ട് ഫോണുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കൃത്യമായിട്ട് അറിയുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ഫോണിൻ്റെ വിവോ V15 Pro ലോഞ്ച് ഡേറ്റ് കൺഫേം ആണ്. 20-ാം തീയതിയാണ് ലോഞ്ച് ചെയ്യുന്നത്. ഇവരുന്ന് 20-ാം തീയതിയാണ്. അപ്പോൾ ഫോൺ ലോഞ്ച് ചെയ്യുമ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ വീണ്ടും വരാം. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.